കർണൻ തെച്ചിക്കോട്ട് അമ്മയെന്നുള്ള പറ്റിയ അഭിപ്രായം നല്ല ആനയാണ്, കാണാൻ ചന്താണ്. എന്തുകൊണ്ടാണ് കർണനെ ഇഷ്ടം? കാരണം പറഞ്ഞു വെച്ചാൽ ആളുടെ പവറിന്റെ ഇത്ര ഹൈറ്റ് കമ്മിയായിട്ടും ബാക്കിയുള്ള ആനകളോടൊപ്പം എത്തി നിൽക്കണ്ടല്ലോ. ഇപ്പോൾ തെച്ചിക്കോട്ട് അവനോടാണെങ്കിലും ഈ 9 പോയിന്റ് ഉള്ള ആന 10 പോയിന്റ് സംതിങ് ഉള്ള 10-11 ഉണ്ട് തോന്നുന്നു. കർണന്റെ ഒപ്പം രാമന്റെ ഒപ്പം നിൽക്കണ്ടല്ലോ. അതന്നെ എല്ലാ പൂരങ്ങളും മുടങ്ങാണ്ട് പൂരത്തിന് പോകും. ഞാനൊരു പ്രോഗ്രാം ചെയ്യുന്ന ആളാണ്. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ആന ഫാമിലി മൊത്തം കുട്ടിക്ക് മോൾക്ക് ഇഷ്ടപ്പെട്ട ആന ഏതാ? പറഞ്ഞു കൊടുക്ക്. ഇഷ്ടപ്പെട്ട ആന ഏതാ? അവൾക്ക് ഇഷ്ടത് ഇവനെ കേശവനെ തോന്നുന്നു. ഇപ്പൊ കുറച്ചു നേരമായി പറയണു. ശരി.